വെൽക്കം ടു കരിയർ ടോക്ക് വിത്ത് അവോദ. ഓക്കെ, താങ്ക് യു. ഓ, സുഖായിരിക്കുന്നോ? സുഖായിരിക്കുന്നു. സുഖായിരിക്കുന്നു. എവിടെയാ സ്ഥലം? എവിടെയാ സ്ഥലം? തൃശ്ശൂർ ഡിസ്ട്രിക്റ്റിലെ കുന്നോള ഏരിയയിൽ. ആണോ? ഓക്കെ ഓക്കെ. ഇപ്പൊ എന്താ ചെയ്യുന്നേ? ഇപ്പൊ കറന്റ് ഞാൻ വർക്ക് ചെയ്യുന്നുണ്ട്. ഓക്കെ. ഇന്റേൺഷിപ്പ് ഒക്കെ എങ്ങനെ പോകുന്നു? ആ, ഇന്റേൺഷിപ്പ് ഒക്കെ ഫുള്ള് സെറ്റ് ആണ്. സെറ്റ് ആണല്ലേ. ഓക്കെ ഓക്കെ. എവിടെ? അവിടെ അടുത്ത് തന്നെയാണോ? ആ, കൈപ്പറമ്പ് നെയിൽ ഹോസ്പിറ്റൽ. നെയിൽ ഹോസ്പിറ്റൽ. ഓക്കെ. എങ്ങനെയാ ജാപ്പ് അറ്റൻഡ് ചെയ്തിട്ടല്ലേ നമുക്ക് അവിടെ ഇന്റേൺഷിപ്പ് കിട്ടിയത്? അതെ അതെ അതെ, ജാപ്പ്. ഓക്കെ. നമ്മുടെ അബോധയില് ജാപ്പ് അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ജാപ്പ് നമ്മൾ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് 5 വർഷം വരെ നമുക്കത് യൂസ് ചെയ്യാം അല്ലെ. ഇനിയിപ്പോ ഇയാൾക്ക് ആ ജോബ് സ്വിച്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? പെട്ടെന്ന് ആക്സസ് ചെയ്യാൻ പറ്റും അല്ലെ. പറ്റും. ഓക്കെ. ഇവിടുത്തെ കോഴ്സുകളൊക്കെ എങ്ങനെയുണ്ടായിരുന്നു? ക്ലാസ്സസ് എങ്ങനെയുണ്ടായിരുന്നു? ക്ലാസ് ഒക്കെ അടിപൊളിയാണ്. കാരണം വെച്ചാൽ ഞാനൊരു ഓഫർ എടുത്തത് അതുകൊണ്ട്. ഓക്കെ. എച്ച് ആർ സ്പെഷ്യലിസ്റ്റും പിന്നെ അതുപോലെ തന്നെ ഹോസ്റ്റൽ മാനേജ്മെന്റ്. മാനേജ്മെന്റ് രണ്ട് ക്ലാസ്സുകൾ നല്ലതായിരുന്നു അല്ലേ. ലൈവ് സെക്ഷൻസ് ഒക്കെ എങ്ങനെയുണ്ടായിരുന്നു? നമുക്ക് ഡൗട്ട് ക്ലിയറിംഗിന് ലൈവ് സെക്ഷൻ. സെക്ഷൻ ആയാലും അതെ, നമുക്ക് പറ്റുന്ന ടൈമിൽ കേറിയിട്ട് ഡൗട്ട് ചോദിച്ചാൽ മതി. ഡൗട്ട് ചോദിച്ചാൽ മതിയായിരുന്നു. അതുകൊണ്ട് ഒരു യൂസ്ഫുൾ ആയിരുന്നു അത്. ഓക്കെ. സാലറി പാക്കേജ് എങ്ങനെയാ? സാലറി പാക്കേജ് ഇപ്പൊ ഫ്രഷർ ആയതുകൊണ്ട് 10 to പിന്നെ വേണമെങ്കിൽ ഇപ്പൊ നമ്മൾ ആദ്യം കേറിയല്ലോ, ഇനി ഇപ്പൊ വേണമെങ്കിൽ നല്ല വേറെ ജോബ്സ് നോക്കാലോ. എല്ലാവർക്കും ആദ്യമായിട്ട് ജോബ് കിട്ടുമ്പോഴാണ് കുറച്ചൊരു ബുദ്ധിമുട്ടുണ്ടാവുക അല്ലേ. ആദ്യമായിട്ട് ജോബ് കണ്ടുപിടിച്ച് പിന്നെ അപ്ലൈ ചെയ്ത് കിട്ടി ഇന്റർവ്യൂ ഒക്കെ അറ്റൻഡ് ചെയ്ത് കൊറേ ടൈം എടുക്കും. അതുവരെ നമ്മുടെ അവോധയില് ഇങ്ങനൊരു സെക്ഷനോട് എന്ത് ചെയ്യാൻ പറ്റും? പെട്ടെന്ന് ആക്സസ് ചെയ്യാൻ പറ്റും അല്ലേ. അതെ. ഓക്കെ. മോക്ക് ഇന്റർവ്യൂസ് ഉണ്ട് നമുക്ക്. സാറ്റർഡേസ് ആണ് മോക്ക് ഇന്റർവ്യൂസ് ഉള്ളത്. പിന്നെ നമുക്ക് ജാപ്പ് ഇന്റർവ്യൂസ് ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ലൈവ് സെക്ഷൻസും ഉണ്ട് അല്ലേ. ഓക്കെ. അപ്പോ നന്നായി പോകുന്നു അല്ലേ. ഓക്കെ. ഈ അവോധയിൽ ഇപ്പൊ പഠിച്ചിരിക്കുന്ന കുട്ടികൾക്ക് എന്താണ് സൂര്യക്ക് പറയാനുള്ളത്? നല്ലൊരു കരിയർ ആയിട്ടുള്ള ഓപ്പർച്യൂണിറ്റി ആയിട്ടുള്ള പ്ലേസ് ആണത്. മിസ് ചെയ്യരുത്. കാരണം വെച്ചാൽ ഞാന് ഡിഗ്രി കഴിഞ്ഞിട്ട് ഞാന് ഡെലിവറി ഒക്കെ ആയപ്പോ 2 ഇയർ എനിക്ക് ഫ്രീ ആയിരുന്നു. ഓക്കെ. അപ്പൊ ആ ഒരു ടൈമില് അമ്മയുടെ നിർദ്ദേശം എടുത്തതാണ് ഈ കോഴ്സ്. അപ്പൊ എടുപ്പടിക്ക് വെറുതെ നമ്മള് ഉണ്ണീനെ നോക്കിയിരിക്കല്ലേ, അപ്പൊ നേരം കൊണ്ടല്ലോ. അതെ. അങ്ങനെ ആ 2 വർഷത്തോടെ 2 കോഴ്സ് കംപ്ലീറ്റ് ആയപ്പോ 2 വർഷം പോയില്ല എന്നുള്ളൊരു മൈൻഡ് ഉണ്ട്. മൈൻഡ് ഉണ്ട്. അതെ അതെ. നമുക്ക് ഇതിപ്പോ വേണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് വേറെ ജോബ് നോക്കാം. പക്ഷെ നമുക്ക് എന്തായാലും ഹോസ്റ്റൽ മാനേജ്മെന്റും പിന്നെ എച്ച് ആർ സെക്ഷനൊക്കെ ജോബ് ഉണ്ടല്ലോ കയ്യില്. വേറെ ജോബ് നോക്കുകയാണെങ്കിൽ തന്നെ നമുക്ക് 5 വർഷത്തോളം നമുക്ക് ജാപ്പ് നമുക്ക് സെർച്ച് ചെയ്യാവുന്നതാണ്. ജാപ്പിൽ നമുക്ക് ജോബ് സെർച്ച് ചെയ്യാവുന്നതാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് വേറെ ഏതെങ്കിലും ജോബ് എടുക്കണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യാം, ജാപ്പിൽ കയറിയാൽ മതി അല്ലേ. അതെ. നമ്മുടെ അവോധയില് 40 കോഴ്സുകൾ പഠിപ്പിക്കുന്നുണ്ട്. അപ്പൊ എല്ലാവരുടെ അടുത്തും എന്താണ് പറയാനുള്ളത്? എല്ലാവരുടെ അടുത്തും പറയാനുള്ളത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള കോഴ്സ് ചെയ്ത നല്ലൊരു പ്ലാറ്റ്ഫോം ആണ്. ഇത് ചേരുമ്പോ നെഗറ്റീവ് കമന്റ്സ് ഒക്കെ കുറെ ഉണ്ടായിരുന്നു. ഇത് നമുക്ക് 3 മാസത്തിലുള്ളൂ അതിന്റെ വാലിഡിറ്റി. ഫേക്ക് ആയിരുന്നു തോന്നിയതില്ല. കാരണം എന്താ വെച്ചാൽ ഞാന് സെർച്ച് ചെയ്തു, ഗൂഗിൾ സെർച്ച് ചെയ്തു, യൂട്യൂബ് സെർച്ച് ചെയ്തു. നമുക്കൊരു കാര്യമായിട്ട് നമ്മൾ ചതിഞ്ഞ് ആലോചിക്കുമല്ലോ. അതെ അതെ, തീർച്ചയായും. എങ്ങനെയാണ് പറഞ്ഞത് അവോധയെ കുറിച്ച്? എങ്ങനെയാ അറിഞ്ഞത് അവോധയെ കുറിച്ചിട്ട്? എന്നെ ഇതിലെ മാഡം ഷെരീഫ മാഡം വിളിക്കുക. നമുക്കതിന് ഒരു ഇറിറ്റേഷൻ തരത്തിലായിരുന്നു മാഡം. ശരി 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 പറഞ്ഞു. പിന്നെ ഞാൻ പറഞ്ഞു എന്തായാലും ഒരാഴ്ച പറയണ്ടല്ല, 2 കോഴ്സ് ഫ്രീ ആയിട്ട് കിട്ടുന്ന ഒരു ഓഫർ ഡേ ആയിരുന്നു അന്ന്. അപ്പൊ പിന്നെ 2 കോഴ്സ് നന്നായിരുന്നു അല്ലേ. നന്നായിരുന്നു. അതെ, അമ്മയുടെ നിർബന്ധത്തിൽ ചേർന്നതാ. ചേർന്നതോ? റിഗ്രറ്റ് ചെയ്യേണ്ട വന്നില്ല. അതെ. ഓക്കെ സൂര്യ, അപ്പൊ ഇത്ര നേരം ഞങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്ത ഇതിനൊക്കെ നന്ദി. താങ്ക് യു. താങ്ക് യു.